ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ശരി സുരേന്ദ്രൻ, ഈ ഒരു രാഷ്ട്രീയ വ്യക്തതയും ദിശയും ഈ വിഷയത്തിൽ സുരേന്ദ്രൻ നൽകി എന്നുള്ളതാണ് അറിഞ്ഞോ അറിയാതെ. പക്ഷേ ഞാൻ തിരിച്ചെത്താം. വിദേശകാര്യ വിദഗ്ധനായ ശ്രീ ജിജി പോളിലേക്ക്. പ്രൊഫസർ ജിജി പോൾ, ഇവിടെ താങ്കൾ പറഞ്ഞു കാസിം സുലൈമാനിയുടെ വിഷയം. അതിന് മുമ്പേ തന്നെ ഇറാനുമായിട്ട് ഈ ഇസ്രയേൽ ബന്ധം, നമ്മുടെ ചേരുചേരാ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫലസ്തീനോടുള്ള നമ്മുടെ സമീപനത്തിൽ നിന്നുള്ള മാറ്റം, അന്ന് മുതലേ ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇറാനിൽ നിന്ന് പ്രകൃതിവാതകം എത്തിക്കുന്നതിന് പോലും പല ഘട്ടങ്ങളിലും തടസ്സമായി വന്നത് നമ്മുടെ നയതന്ത്രപരമായ വീഴ്ചയാണ്. ഈ 7 മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അത് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അവിടെ 5 ദിവസം കഴിഞ്ഞിട്ട് ഒരു അംബാസിഡർ അവിടേക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനായി പോകുന്നില്ല. ശരിയാണ്, ഉറപ്പ് കിട്ടുന്നു, ശ്രമങ്ങൾ നടക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്, കേന്ദ്ര സഹമന്ത്രി ഇവിടെ വന്നു, അത് ശ്ലാഘനീയം തന്നെയാണ്, അതിനെ നമ്മൾ രാഷ്ട്രീയമായി കാണുന്നില്ല. പക്ഷേ എവിടെയൊക്കെയാണ് വീഴ്ച ഇനി ഉള്ളത്, ഇതിന്റെ കടമ്പകൾ എന്തൊക്കെയാണ് താങ്കളുടെ നിരീക്ഷണത്തിൽ ശ്രീ ജിജി പോൾ? ഇവിടെ പിന്നെ ഇറാനുമായിട്ടുള്ള ബന്ധം ഒരു സമയത്ത് നമ്മൾക്ക് നല്ല രീതിയിൽ ഇറാനുമായിട്ട് ബന്ധം പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ പിന്നീട് അമേരിക്കയുമായിട്ട് കൂടുതൽ ചായ്വ് വന്നപ്പോഴേ ഈ ഇറാൻ മാത്രമല്ല മോസ്റ്റ് ഓഫ് ദ മുസ്ലിം നേഷൻസ് അവരെല്ലാം ഇന്ത്യ സംശയത്തിന്റെ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ നാളുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇപ്പം ഈ നമ്മുടെ പാനലിൽ പങ്കെടുത്ത രണ്ടുപേരും പറയുകയുണ്ടായി ഈ അജ്മാൻ സ്വദേശിയെ പിന്നെ ജയിലിൽ നിന്ന് പിന്നെ വേറെ സെപ്പറേറ്റ് സ്ഥലത്തേക്ക് മാറ്റി. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഈ പിന്നെ മതപരമായിട്ടുള്ള ഒരു വിശ്വാസ ക്രമീകരണത്തിന്റെ ഭാഗമായിട്ട് ഇറാനിൽ അല്പം കൂടുതലാണ് ഷിയ സുന്നി വിഭാഗങ്ങൾ ശത്രുതയിലാണെങ്കിൽ കൂടെ അവർ ഇമ്മാതിരിയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അവരുടെ മതത്തിന് പ്രയോറിറ്റി കൊടുക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യുഎഇയുടെ അജ്മാൻ എന്ന് പറയുമ്പോൾ യുഎഇ സ്റ്റേറ്റ് അല്ലേ? പക്ഷേ ഈ യുഎഇയിൽ കൂടുതലും സുന്നികളാണ്, ഈ ഇറാനുമായി അങ്ങനെ ഒരു നയതന്ത്ര അടുപ്പവും കുറവല്ലേ? അല്ല, നമ്മൾക്ക് അത് പിന്നീട് വരട്ടെ, വാർത്തകൾ വരട്ടെ, ഞാനിപ്പം അത് മുൻവിധിയോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വേറെ രീതിയിൽ പോകും, അത് അങ്ങനെ തന്നെ പോട്ടെ. കാരണം ഈ കേസിലെ ഇറാൻ എടുത്തിരിക്കുന്നത് വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള നീക്കമാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ റീസെന്റ് ആയിട്ടുള്ള പല നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ അമേരിക്കയുമായിട്ട് കൂടെ നിന്നിരുന്ന യുഎഇ അതിനെ അല്പം ഒന്ന് മാറ്റിവെച്ചിട്ട് ഇറാനുമായിട്ട് സഹവർത്തിത്വമുള്ള പല മേഖലകളുമായിട്ട് യുഎഇ സഹകരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് കൂടെ ഈ വ്യക്തിയെ, ഈ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ റിലീസിനെ മാറ്റിവെച്ചിരിക്കുന്നതായിട്ട് ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ അതൊന്നും അല്ല വരുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് ടെഹ്റാനിൽ നമുക്ക് ഡിപ്ലോമാറ്റ് ഉണ്ട്, നയതന്ത്രത്തിന് ആളുണ്ട്, നമ്മുടെ ആള് എന്തുകൊണ്ട് പോയില്ല? ഒരു രാഷ്ട്രത്തിന്റെ, നമ്മുടെ ഇന്ത്യ പോലുള്ള ഒരു രാഷ്ട്രത്തിന് വിദേശത്ത് വെച്ച് ഏതെങ്കിലും നമ്മുടെ പൗരന്മാർക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ വിദേശകാര്യ വകുപ്പിന് ഒരുപാട് പരിമിതികളുണ്ട്. ആദ്യം ചെയ്യേണ്ടത് വിദേശകാര്യ വകുപ്പിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഡിപ്ലോമാറ്റ് ആ രാഷ്ട്രം. താങ്കളുടെ വാക്കുകൾ കേൾക്കാനാകുന്നില്ല. അത് ഒരു പക്ഷേ ഇത് നമ്മള് പിന്നെ ഇത് പറഞ്ഞത് ഞാൻ നേരത്തെയും ഞാൻ പറഞ്ഞത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ദുബായിലുള്ള അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പിന്നെ ഇറാനിയൻ ഗവൺമെന്റ് ഒന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ പാശ്ചാത്യപരമായിട്ടുള്ള പല നയതന്ത്ര ബന്ധങ്ങളിലും ഇറാനുമായിട്ട് നമ്മൾക്ക് നല്ലൊരു ബന്ധമുണ്ടെങ്കിലും പക്ഷെ റീസെന്റ് ആയിട്ട് ആ ബന്ധങ്ങളെല്ലാം മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ അമേരിക്കയുമായിട്ട് നല്ലൊരു ചായ്വിൽ പോകുന്നു. ഇത് തന്നെ മോസ്റ്റ് ഓഫ് ദ മുസ്ലിം നേഷൻസിന് ഒരു ചെറിയ ഒരു ഹൈട്രഡ് അവരുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ എയർബേസ് ഉൾപ്പെടെ അമേരിക്കയ്ക്ക് സൗകര്യം ചെയ്തു കൊടുത്ത രാഷ്ട്രമാണ്. പക്ഷേ അത് പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തില് അവര് അമേരിക്കയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഇറാനെ പോലുള്ള രാഷ്ട്രങ്ങളുമായിട്ട് അവര് നല്ലൊരു നയതന്ത്ര ബന്ധത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഈ ആ ബോട്ടിന്റെ ഉടമയായിട്ടുള്ള അറബിക്ക് ഒരുപക്ഷെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ കാണുന്നത് ഇന്ത്യക്ക് ടെഹ്റാനിൽ ഡിപ്ലോമാറ്റ് ഉണ്ട്, നമ്മൾക്ക് നയതന്ത്ര പ്രതിനിധിയുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ നയതന്ത്ര പ്രതിനിധി ഈ കാര്യത്തിൽ ഇടപെട്ടില്ല? അപ്പൊ നിങ്ങൾ ചോദിക്കും പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഞാൻ വെബ്സൈറ്റ് നോക്കിയതാണ്, നമ്മുടെ പിന്നെ ഫോറിൻ അഫയേഴ്സിന്റെ വെബ്സൈറ്റ് നോക്കിയപ്പോൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇദ്ദേഹം പോയതായിട്ട് ഒരു റിപ്പോർട്ടും ഇല്ല. ഇനിയും പോകാം, ഇനിയും സമയമുണ്ട്. പക്ഷേ വേദനാജനകമായിട്ടുള്ള നിമിഷങ്ങളിൽ കൂടെ പോകുന്ന ഈ 7 പേരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസകരമായിട്ട്
ആരുടെയെങ്കിലും എന്തെങ്കിലും വാക്കുകളല്ല വേണ്ടത്. നമ്മൾക്ക് എത്രയും വേഗം വേണ്ടത് പ്രവൃത്തിയാണ് വേണ്ടത്. പ്രവൃത്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം 7, 3, 10+1 എല്ലാവരുടെയും ജീവൻ വിലപ്പെട്ടതാണ്. അപ്പൊ ആ വിലപ്പെട്ട ജീവനുകളെ മോചിപ്പിക്കുവാൻ വേണ്ടിയും ഇറാന്റെ കസ്റ്റഡിയിലുള്ള ആൾക്കാരെ എത്രയും വേഗം മോചിപ്പിച്ച് അവരുടെ കുടുംബത്തോടൊപ്പം കൂട്ടിച്ചേർക്കണം. നയതന്ത്രപരമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളിലൂടെയും വിട്ടുവീഴ്ചയിലൂടെയും മാത്രമേ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നൈജീരിയയിൽ 10-50 ദിവസം കൊണ്ടിട്ടിരുന്നത് പോലെ അല്ല ഇത്. ഇത് ഭയങ്കര രൂക്ഷമാവും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈജീരിയയില് ആഭ്യന്തരപരമായിട്ടുള്ള സുരക്ഷിതത്വം അവർക്ക് ഇല്ലാതെ വന്നപ്പോൾ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ കൃത്യമായിട്ട് അവർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഇവർക്ക് ഈ ഫിഷർമാന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നൈജീരിയൻ ഗവൺമെന്റ് ഉത്തരവാദിത്വം പറയണം. പക്ഷെ അവരടുത്ത് ആരും പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ അത് ശ്രമിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് സാമൂഹ്യപരമായിട്ടുള്ള ഇടപെടലുകൾ, മതപരമായിട്ടുള്ള ഇടപെടലുകൾ, അതിനെക്കാട്ടി ഉപരിയായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ബുദ്ധിപൂർവമായിട്ടുള്ള നയതന്ത്ര ഇടപെടലുകൾ വേണമെങ്കിൽ നമുക്കൊരു സ്പെഷ്യൽ കോൺവോയ് ഇതിന്റെ പേരിൽ നമുക്ക് ഇന്ത്യൻ ഗവൺമെന്റ് അയക്കണം. അയച്ച് ഗവൺമെന്റുമായിട്ട് സംവാദം നടത്തി നല്ലൊരു സംവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ നമ്മൾക്കെതിരെ റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാതെ നമ്മൾ AK-47 റോക്കറ്റ് ലോഞ്ചറും ഉണ്ട്. നമ്മൾ ഈ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോഴെല്ലാം നമ്മൾ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്ന് അതൊന്നും ഇറാനിയൻ ഗവൺമെന്റ് അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും അല്ല വേണ്ടത്. ഇവിടെ വേണ്ടത് നമ്മൾക്ക് ബുദ്ധിയും ടാലന്റുമാണ് വേണ്ടത്. അത് വരപ്പോഴ് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചുവിടാം. ഡിപ്ലോമസിയാണ് കറക്റ്റ്. തീർച്ചയായും അഡ്വക്കേറ്റ് രഞ്ജിചന്ദ്രൻ, ഈ നമ്മൾ ഈ പലരും പറയുന്നു ഈ തള്ളുകളാണെന്നൊക്കെ, പക്ഷേ അതൊന്നും അല്ല. ഈ വസ്തുത എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പക്ഷേ ഇവിടെ നോക്കൂ, UAE പൗരന് വേണ്ട സുരക്ഷിതത്വം ലഭിച്ചു എന്നാണ് സൂചനകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യക്കാർക്കത് ലഭിക്കും.